അഭിമന്യ പിതാക്കന്മാരെ, വന്യ വൈദികരെ, സന്യസ്തരെ, മതാധ്യാപകരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുരോഹിതൻ ഈശോയുടെ ഹൃദയത്തിനിണങ്ങിയവൻ എന്ന വിഷയത്തെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പറയുന്നു, മാമോദീസ സ്വീകരിച്ച ഒരു പുരുഷന് മാത്രമേ സാധുവായ വിധത്തിൽ തിരുപ്പട്ടം സ്വീകരിച്ച് പുരോഹിതനാകാൻ സാധിക്കുകയുള്ളൂ. പഴയ നിയമത്തിൽ ദൈവത്തിനും ജനങ്ങൾക്കും ഇടയിൽ നിന്ന് ശുശ്രൂഷ ചെയ്യുന്ന ദൈവത്തിന്റെ പ്രതിരൂപമായിരുന്നു പുരോഹിതനെങ്കിൽ, പുതിയ നിയമത്തിൽ ഇതൊരു തെരഞ്ഞെടുപ്പാണ്. പലരിൽ നിന്നും ചിലരെ മാത്രം, അതും സമൂഹത്തിൽ നിന്നും സമൂഹത്തിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ്. അപ്പസ്തോലന്മാരിലൂടെ കൈമാറി വന്ന ഈ ദൗത്യം യുഗാന്ത്യത്തോളം സഭയിൽ നിർവഹിക്കപ്പെടുന്നത് പുരോഹിതൻ ഈശോയുടെ ഹൃദയത്തിനിണങ്ങിയ വ്യക്തി ആകുമ്പോൾ മാത്രമാണ്. എന്താണ് ഈശോയുടെ ഹൃദയത്തിന്റെ പ്രത്യേകത? എന്നും എപ്പോഴും പിതാവായ ദൈവത്തിൽ ആശ്രയിച്ച് സ്നേഹത്താൽ കത്തിയെരിഞ്ഞതും എളിമയുടെ പ്രതിരൂപവും ഹൃദയശാന്തതയിൽ അടിയുറച്ചതും അലിവുള്ള ഹൃദയത്തിന്റെ ഉടമയും ക്ഷമിക്കുന്ന ഹൃദയത്തിന്റെ ആൾരൂപവും ആയിരുന്നു ഈശോയും അവിടുത്തെ ഹൃദയവും. ഈശോയുടെ പ്രബോധനങ്ങളെ അല്ല, ഈശോയെ തന്നെയാണ് ഓരോ വൈദികനും അനുകരിക്കേണ്ടത്. അവിടുത്തെ കണ്ണുകളിൽ അഗ്നിയായിരുന്നില്ല, കരുണയുടെ നീലക്കടലായിരുന്നു. ആരെയും ഭയപ്പെടുത്താത്ത സ്നേഹം, ദൈവമായിരുന്നിട്ടും ദൈവവുമായുള്ള സമാനത മുറുകെ പിടിക്കാതെ മനുഷ്യനായി സകലരുടെയും ദാസനായി എന്നതാണ് ഈശോയുടെ പ്രത്യേകത. പുരോഹിതരുടെ ശുശ്രൂഷയും ജീവിതവും സംബന്ധിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ 1965 December 7 പുറപ്പെടുവിച്ച പ്രസ്ബിറ്ററോറം ഓർഡിനീസ് ആധുനിക കാലഘട്ടത്തിൽ പൗരോഹിത്യത്തിന്റെ പങ്കിനെക്കുറിച്ചും ചുമതലകളെക്കുറിച്ചും നിർവചിക്കുന്ന രേഖകളിലൊന്നാണ്. പുരോഹിതൻ ഈശോയുടെ ഹൃദയത്തിനിണങ്ങിയ വ്യക്തിയാകാൻ വേണ്ട യോഗ്യത എന്തെന്ന് ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മേരി അവിയാനി തന്റെ സമർപ്പണ ജീവിതത്തിന്റെ തുറന്ന പുസ്തകത്തിലൂടെ ഓരോ വൈദികനും പ്രചോദനമേകുന്നു. 18 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കുമ്പസാരക്കൂട്ടിലെ സന്തോഷത്തോടെയുള്ള ഇരിപ്പ് അത്ര എളുപ്പമുള്ള കാര്യമല്ലെങ്കിലും ഇത്തരം സഹനവും ആത്മസമർപ്പണവുമാണ് ഓരോ വൈദികനെയും ഈശോയുടെ ഹൃദയത്തിനിണങ്ങിയവനാക്കുന്നത്. ഒറ്റിക്കൊടുക്കാൻ അടുത്തു വന്ന് ചുംബിച്ച ശിഷ്യനിൽ നിന്നും കവിൾത്തടം മാറ്റാതെയും പാപിനിയായ സ്ത്രീയോട് ക്ഷമിച്ചും സ്നേഹത്തിന്റെ വലിയ സുവിശേഷമാണ് ഈശോ ലോകത്തെ പഠിപ്പിച്ചത്. തങ്ങളുടെ ജീവിതം ചെറിയൊരു അണുകുടുംബത്തിൽ ഒടുങ്ങി നിൽക്കാതെ ഒരുപാട് സഹോദരങ്ങളെ ലഭിക്കുവാൻ സ്വന്തം സഹോദരങ്ങളെ ഉപേക്ഷിച്ചും ഒരുപാട് മാതാപിതാക്കളെ ലഭിക്കുവാൻ സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിച്ചും ഒരു കുടുംബത്തിലേക്ക് മാത്രമായി തങ്ങളുടെ ജീവിതം ചുരുങ്ങാതെ എല്ലാ കുടുംബത്തിന്റെയും എല്ലാമാകാൻ വേണ്ടി കുടുംബജീവിതവും ഉപേക്ഷിച്ച് യേശുവിന്റെ വിളിക്ക് പ്രത്യുത്തരം നൽകിയ വന്യ പുരോഹിത ഗണമേ, ഒത്തിരിയേറെ വില കൽപ്പിക്കേണ്ട ത്യാഗപൂർണമായ ഒരു പുണ്യ ജീവിതത്തിന്റെ ഉടമകളാണ് നിങ്ങളെന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. പഴയ നിയമത്തിൽ അഹ്റോൻ മുതൽ പുതിയ നിയമത്തിൽ സക്രിയ വരെ പല പുരോഹിതരെയും നാം കാണുന്നു. എന്നാൽ നിത്യപുരോഹിതൻ ഒന്നേയുള്ളൂ, ക്രിസ്തു മാത്രം. ഈ നിത്യപുരോഹിതനായ ക്രിസ്തു തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായാൽ മാത്രമേ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് പോലെ ഇടയന് ആടിന്റെ ഗന്ധമുണ്ടായിരിക്കുകയുള്ളൂ. സുരക്ഷിത കവചങ്ങൾ പൊട്ടിച്ചെറിഞ്ഞ് സ്വന്തം ആട്ടിൻ പറ്റങ്ങളെ തിരിച്ചറിയുന്ന ഇടയന്മാരെയാണ് ഇന്ന് ആവശ്യം. ഈ അവസരത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസി പറഞ്ഞ കാര്യമാണ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്. ഒരു മാലാഖയും വൈദികനെയും ഒന്നിച്ചു കണ്ടാൽ ഞാൻ ആദ്യം വണങ്ങുക വൈദികനെയായിരിക്കും. അതേ പ്രിയപ്പെട്ട വൈദികരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ആഴവും നീളവും വ്യാപ്തിയും ഒക്കെയാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, അബ്രാഹത്തെ പോലെ ദൈവത്തിന്റെ വിശ്വസ്ത ദാസരാകാൻ, മോശയെ പോലെ അവിടുത്തെ സ്നേഹിതരാകാൻ, ദാവീദിനെ പോലെ അവിടുത്തെ മഹത്വം വാഴ്ത്തുവാൻ, പ്രവാചകന്മാരെ പോലെ അവിടുത്തെ ശബ്ദമാകാൻ, ദുർബലരായ മനുഷ്യരിൽ നിന്നും ബലിയർപ്പകരും പുരോഹിതരും യേശുവിന്റെ ഹൃദയത്തിനിണങ്ങിയവരുമായി ദൈവം നിങ്ങളെ ഉയർത്തിയിരിക്കുകയാണ്. അവിടുത്തെ സ്നേഹത്തിന്റെ വിളമ്പുകാരായി, കാരുണ്യത്തിന്റെ പ്രതീകമായി, നീതിയുടെ കാര്യസ്ഥരായി, സത്യത്തിന്റെ യോദ്ധാക്കളായി, അനുഗ്രഹത്തിന്റെ ഉപകരണങ്ങളായി, സാന്ത്വനത്തിന്റെ സ്പർശമായി, വിശുദ്ധിയുടെ പരിമളമായി, വിശുദ്ധീകരണത്തിന്റെ നീർച്ചാലായി, അങ്ങനെ യേശുവിന്റെ ഹൃദയത്തിനിണങ്ങിയവരാകട്ടെ ഓരോ വൈദികനും എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്.